അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഹദ്ദാദ് റാത്തീബിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് നാം ഓതുന്ന ഹദ്ദാദ് റാത്തീബും മറ്റും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ഇലാ ഹളറത്തി റൂഹി നബിയിനാ വ ശഫീഇനാ إلى حضرة روح نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه. يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض. إن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. ശബ്ദ കോക്കല്ലേ കുറവൊന്നുമില്ലല്ലോ. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر.
سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم اللهم صل على محمد اللهم صل عليه وسلم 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 أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا بسم الله والحمد لله الخير والشر بمشيئة الله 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 آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر يا ربنا واعف عنا وامه الذي كان منا يا ربنا واعف عنا وامه الذي كان منا يا ربنا واعف عنا وامه الذي كان منا يا ذا الجلال والإكرام متنا على دين الإسلام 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 يا ذا الجلال والإكرام أمتنا على دين الإسلام يا ذا الجلال والإكرام أمتنا يا ذا الجلال والإكرام أمتنا على دين الإسلام يا ذا الجلال والإكرام الإكرام أمتنا على دين الإسلام يا ذا الجلال والإكرام أمتنا على دين الإسلام يا قوي يا متين اكف شر الظالمين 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 اصلح الله أمور المسلمين صرف الله شر المؤذين اصلح الله أمور المسلمين صرف الله شر المؤذين اصلح الله أمور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير
يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير. يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير. يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم. يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم. استغفر الله رب البرايا ونستغفر الله من الخطايا. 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 فاعلم أنه لا إله إلا الله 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 محمد رسول الله صلى الله عليه وسلم شرفا وكرما ومجدا وعظما ورضي الله تعالى عن أهل بيته الطيبين الطاهرين وصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق
ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. للسيد الفقيه مقدم الشيخ محمد بن علي باعلبي وأصوله وفروعه وكافة ساداتنا آل باعلبي إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا حلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بصاحب راتب الكبير القطب الشهير الحبيب عبد الله بن علوي الحداد باعلبي وأصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين إن الله يغفر له ويرحمه ويسكنه في الجنة ويصلح أمور المسلمين ويكفيه شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية. وإلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وأصحابنا من كل محنة وفتنة وبؤس وضير إنك ولي لكل خير ومتفضل بكل خير ومعد لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين.
اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم يا عالم السد منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا. يا عالم السد منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا. يا عالم السد منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا حي يا قيوم أحيي القلوب تحيا واصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم أحيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم أحيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم أحيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. صلى الله على محمد صلى الله عليه وسلم. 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 اللهم صل على محمد. يا رب صل عليه وسلم. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ ഹദ്ദാദ് റാത്തീബ് ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണം റഹ്മാനെ. പടച്ചവനെ, എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളോ അക്ഷരപ്പിഴവുകളോ അതവുകേടുകളോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി ഞങ്ങളിൽ നിന്ന് പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഇതിൻ്റെ ഒക്കെ മിസ്ലി സവാബിൽ ഈ മത്സരിൽ പങ്കെടുക്കുന്ന ആരൊക്കെയുണ്ടോ ഇതിനു വേണ്ടി സഹകരിക്കുന്നവർ, ലൈക്ക് ചെയ്തവരും ഷെയർ ചെയ്തവരും പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകിയവരും സഹകരിച്ചവരൊക്കെ അവരുമായി ബന്ധപ്പെട്ട് ആരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ടോ, ഇന്നലൊക്കെ അപകടത്തിൽ മരണപ്പെട്ട ആളുകളുണ്ട്, അതുപോലെ കഴിഞ്ഞ ദിവസം വാഹനാപകടത്തിൽ മരണപ്പെട്ടത്, അതുപോലെ നമ്മുടെ അഡ്മിൻ്റെ അമ്മായിയുടെ മകൻ മരണപ്പെട്ടത്, അങ്ങനെ നമ്മൾ ഈ പങ്കെടുക്കുന്ന പലരുടെയും ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹുവേ, അവിടെ എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ നിന്റെ ഒക്കെ മിസ്ലി സവാബിനെ എത്തിക്കണം റഹ്മാനെ. അള്ളാഹുവോടൊക്കെ ഖബറിനെ സന്തോഷമാക്കണേ റഹ്മാനെ. ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനും. അവസാൻ റബ്ബേ, ആ ഖബറിൽ ഇരുട്ടാകുന്ന ഖബറിനെ വെളിച്ചമേകണേ റഹ്മാനെ. ഹദ്ദാദ് റാത്തീബ് ഖബറിലേക്ക് ഒരു കൂട്ടുകാരനാണല്ലോ. അള്ളാഹു, ഞങ്ങളത് ഓതി ഹദിയ ചെയ്ത് ആരൊക്കെ പങ്കെടുത്തവരുണ്ടോ അവിടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവിടെയൊക്കെ ഖബറിനെ വെളിച്ചമാക്കണ റഹ്മാനെ. സ്വർഗീയ പൂന്തോപ്പാക്കണ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് ഖസിയത്തുൽ ബുർദയിലെ 6ാമത്തെ ഫസ്ലാണ് ചൊല്ലാനുള്ളത് ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി يا أيها الذين آمنوا صلوا عليه وسلموا تسليما. സൗണ്ടൊക്കെ ഓക്കെ അല്ലേ? ക്ലിയർ ഉണ്ടല്ലേ? എനിക്കിവിടെ ഒന്നും കേൾക്കാത്തതുകൊണ്ട് എൻ്റെ ഫോൺ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് എനിക്കിവിടെ ഒന്നും അറിയില്ല.
കൂടുതലാണോ കുറവാണോ എക്കുണ്ടോ എന്നൊന്നും അറിയില്ല. ഇൻഷാ അല്ലാഹ് അല്ലാഹു എല്ലാം സ്വാലിഹായ വലിയ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. دعني ووصفي آياتي له ظهرت ظهور نار القراء ليلا على عالمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فالدر يزداد حسنا وهو منتظم وليس ينقص قدرا غير منتظم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فما تطاول ما للمديح إلى ما فيه من كرم الأخلاق والشيم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. آيات حق من الرحمن محدثة قديمة صفة الموصوف بالقدم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لم تقترن بزمان وهي تخبرنا عن المعاد وعن عاد وعن إرام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. دامت لدينا مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. دامت لدينا ففاقت كل معجزات من النبيين إذ جاءت ولم تدومي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. محكمة فما يبقينا من شبه لذي شقاق وما يبعينا من حكم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ما حربت قط إلى عدم
حاربي أعد الأعادي إليه ملقي السلام مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم ردت بلاغتها دعوى معارضها رد الغيور يد الجاني عن الحروب مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم لها معاني كموج البحر من مدده وفوق جوهره في الحسن والقيام فما تعد ولا تحصى عجائبها ولا تسام على الإكسار بالسآم قرت بها عين قاضيها فقلت له لقد غفرت بها لله فاعتصمي إن تتلوها خيفة من حر نار الله أطفاء تهر الله من وردها الشبيب إن تتلوها خيفة من حر نار الله أطفاء تهر الله من وردها الشبيب كأن الهول بيض الوجوه به من العصاة وقد جاءوه كالحمام وكالصراط وكالميزان معدلة فالقسط من غيرها في الناس لم يقوم لا تعجبا لحسود راح ينكرها تجاهلا وهو عين الحاذق الفاهم قد تنكر العين ضوء الشمس من رمدي وينكر الفم طعم الماء من سقمي يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا رب صل على من حل في الحرم طه الرسول الذي قد خص بالكرم يا رب آت المنى بحق سيدنا محمد صاحب الآيات والحكم يا رب سيدنا خير الورى سندا حصل مقاصدنا ذو الجود والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലിക വജ്ഹിക വഅലീമി സുൽത്താനിക സുബ്ഹാനക ലാ നഹ്സി സനാ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക വലക്കൽ ഹംദു ഹത്താ തർളാ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العليم وبجاه نبيك الكريم ووليك العظيم أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام وأن تدفع عنا وعن أهل بلدنا وبيتنا هذا السم الناقي والداع القامع والوباء القاتل إنك مجيب سامع. وأن تصرف عنا الطاعون والبلاء وتعصمنا من إنزال قهرك والوباء وتحجبنا بنورك من شر عدونا وشر الملعون ومن شر الوباء والطاعون. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من الفزع الأكبر وتنجينا عن دار البوار وتسكننا الفردوس من دار القرار بحق سيدنا محمد اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من الفزع الأكبر وتنجينا عن دار البوار وتسكن الفردوس من دار القرار بحق سيدنا محمد وآله الأبرار. أرحمنا يا راج سيدا يا مالك الجبار يا الله. അർഹമനായ രാജ സയ്യിദായ മാലിക്കുൽ ജബ്ബാറായ ഖാലിഖായ റാസിഖായ അല്ലാഹ്, ഞങ്ങൾ ഇത്രയും സമയം ഒരുമിച്ച് കൂടി ഞങ്ങൾ ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് ഖസീദത്തിൽ വെറുതെ ദുഃഖാറുകൾ അല്ലാഹുവേ, എന്തെങ്കിലൊക്കെ തെറ്റുകുറ്റങ്ങളോ അക്ഷരപ്പിഴവുകളോ അദബ് കേടുകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹ് എല്ലാം നീ വിട്ടുപുറത്തു മാഫാക്കി പരിപൂർണമായി ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഇതിൻ്റെയൊക്കെ മിസ്ലി സവാബിന് മുത്തുനബിയുടെ ഹളറത്തിലേക്ക് അംബിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹുവേ, ഈ ഒരുമിച്ച് കൂടി മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, സഹോദരന്മാർ, സഹോദരിമാർ, അവരുമായി ബന്ധപ്പെട്ട് ഞങ്ങളുമായി ബന്ധപ്പെട്ട് പലവരും മരണപ്പെട്ടു പോയവരുണ്ട്. ഇന്നലെ മരണപ്പെട്ടവരുണ്ട്, മിനിയാന്ന് മരണപ്പെട്ടവരുണ്ട്. അല്ലാഹുവേ, ഇന്നും മരണവാർത്ത അറിയിച്ചവരുണ്ട്. അല്ലാഹുവേ, മനസ്സിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും കുടുംബങ്ങളിൽ നിന്ന് അവരുമായി ബന്ധപ്പെട്ട കാരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ടോ അവരുടെയും ഖബറിലേക്ക് റബ്ബേ ഇതിന്റെ എല്ലാം മിസ്ലി സവാബിനെ എത്തിക്കണേ അല്ലാഹുവേ, ഖബർ നീ സന്തോഷത്തിലാക്കണേ ഖബർ നീ വിശാലമാക്കണേ റഹ്മാനെ. സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനെ. എല്ലാ പാപങ്ങളും നീ പൊറുത്തു കൊടുക്കണേ റഹ്മാനെ. ആ മണ്ണറ നീ മണിയറയാക്കണേ ആ ഇരുട്ടിനെ നീ വെളിച്ചമാക്കണേ റഹ്മാനെ. ഞങ്ങൾ ചൊല്ലി ഹദിയ ചെയ്തതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് ആ ഖബർ നീ സന്തോഷമാക്കി കൊടുക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളൊക്കെ നാളെ ഹബീബായ തങ്ങളോടൊപ്പം റബ്ബേ നീ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഒരു ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്.
മകന് മഞ്ഞപ്പിത്തമാണെന്ന് അറിയിച്ചിട്ട് അല്ലാഹുവേ ഹദ്ദാദ് റാത്തീബിൽ ഓരോ അതുക്കാറുകൂടെ ബർക്കത്ത് കൊണ്ട് ബുർദയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് പരിപൂർണമായ ശിഫ നൽകണ റഹ്മാനെ. അല്ലാഹുവേ പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളിൽ പലവരും രോഗികളാണ്. ഞങ്ങളെ പ്രിയപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ പലവരും രോഗികളാണ്. പ്രഷർ കൊണ്ടും പ്രമേഹം കൊണ്ടും മറ്റു പല ശാരീരികമായ അസ്വസ്ഥതകളെ കൊണ്ട് വളരെ പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുണ്ട്. കിടപ്പിലായവരുണ്ട്, ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്. അല്ലാഹുവേ നീ പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണ റഹ്മാനെ. ഞങ്ങൾ ഓതിയ ഹദ്ദാദ് റാത്തീബിന്റെ ബർക്കത്ത് കൊണ്ട് ബുർദയിലെ വലിയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് നീ പരിപൂർണമായ ശിഫ നൽകണ റഹ്മാനെ. പൂർണ്ണ ആരോഗ്യം നൽകണേ അല്ലാഹ്. പൂർണ്ണ ആരോഗ്യം നൽകണ റഹ്മാനെ. അല്ലാഹുവേ പൂർണ്ണ ആരോഗ്യം നൽകണ റഹ്മാനെ. അല്ലാഹുവേ മജ്ലിസുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നവരെ, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവർ, ഷെയർ ചെയ്യുന്നവര്, ലൈക്ക് ചെയ്യുന്നവര്, സപ്പോർട്ട് ചെയ്യുന്നവര്, മറ്റുള്ളവർക്ക് പ്രോത്സാഹനം നൽകുന്നത് അല്ലാഹുവേ ഒരാളെയും നീ കൈവടിയല്ല റഹ്മാനെ. നിന്റെ ഹബീബിന്റെ മജ്ലിസ് ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്നവരാണ്. അല്ലാഹുവേ നീ കൈവടിയല്ല റഹ്മാനെ. നീ ഖബൂലാക്കണ റഹ്മാനെ. അവരുടെ വിഷമങ്ങൾ നീ മാറ്റിക്കൊടുക്കണ റഹ്മാനെ. അവരുടെ പ്രയാസങ്ങൾ നീ തീർത്തു കൊടുക്കണ റഹ്മാനെ. അവരുടെ കച്ചവടങ്ങൾ നീ ബറക്കത്ത് നൽകണ റഹ്മാനെ. ബിസിനസ്സിന് ഉയർച്ച നൽകണ റഹ്മാനെ. ജോലി നല്ല ഖൈർ ബറക്കത്ത് നീ നൽകണ റഹ്മാനെ. അവരുടെ വീടുകളിലെ, മക്കളിലെ, ഇൽമിലെ, കുടുംബജീവിതത്തിലെ, ദാമ്പത്യ ജീവിതത്തിലെ, സമയങ്ങളിലെ സർവ്വ മേഖലകളിലും റബ്ബേ നീ ഖൈർ ബറക്കത്ത് നീ ഏറ്റി കൊടുക്കണ റഹ്മാനെ. അല്ലാഹുവേ പ്രിയപ്പെട്ട ഒരു സഹോദരന് ഇവിടെ പെങ്ങളുടെ കുട്ടി ഇന്നലെ ദുബായിൽ വെച്ച് മരണപ്പെട്ടെന്ന് അറിയിക്കുന്നു. അല്ലാഹുവേ ചൊല്ലിയതിന്റെ ഒക്കെ മിസ്ല സവാബിന് അവരുടെ ഖബറിലേക്ക് നീ എത്തിക്കണ റഹ്മാനെ. അവിടെ ഖബർ നീ സ്വർഗ്ഗ പൂന്തോപ്പാക്കണ റഹ്മാനെ. സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും റബ്ബേ ഖബറിൽ നൽകണ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ ഈ ലോകത്തോട് ഏത് സമയമാണ്, എവിടെ വെച്ചാണ്, എങ്ങനെയാണെന്ന് ഞങ്ങൾക്കൊരാൾക്ക് പോലും അറിയില്ല റബ്ബേ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നീ കാക്കണ റഹ്മാനെ. അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണ റഹ്മാനെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ട് ഒക്കെ നീ കാക്കണ റഹ്മാനെ. കാഫിറായി ചത്തുപോകുന്നതിനെ തൊട്ട് നീ കാക്കണ റഹ്മാനെ. അല്ലാഹുവേ ഇവിടെ വെച്ച് ഏത് സമയമാണെങ്കിലും കാമിലായ ഈമാനോട് കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അസുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട്, സ്വർഗം കണ്ടുകൊണ്ട്, വെള്ളിയാഴ്ച രാവിലോ പകലിലോ നിന്നോടുമായി ബന്ധപ്പെടുന്ന സമയം പുഞ്ചിരിച്ചുകൊണ്ട് നിന്റെ ഇഷ്ടദാസന്മാരുടെ മരണം പോലെ നീ ആക്കിത്തരണ റഹ്മാനെ. ഞങ്ങളുടെ സർവ്വബാധ്യതകൾ വീട്ട് റാഹത്തുള്ള, കടങ്ങളൊന്നുമില്ലാത്ത റാഹത്തുള്ള മരണം ഞങ്ങൾക്ക് നീ നൽകണ റഹ്മാനെ. ഈമാൻ തെറ്റിപ്പോകുന്നതിനെ തൊട്ട് നീ കാക്കണ റഹ്മാനെ. ആ സമയം ലഈനാക്കപ്പെട്ട ഇബ്ലീസിന്റെ കെണിവലകളിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണ റഹ്മാനെ. ആഖിബത്തിനെ നന്നാക്കി തരണ റഹ്മാനെ. ഈമാനി സലാമത്താക്കി തരണ റഹ്മാനെ. ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടിയതും പറഞ്ഞതും കേട്ടതും ഞങ്ങൾ ചെയ്യുന്ന സൽക്രമങ്ങളും സ്വതഖകളും നിസ്കാരങ്ങളും എല്ലാ അമലും റബ്ബേ നീ ഖബൂലാക്കണ റഹ്മാനെ. അല്ലാഹുവേ നീ ഖബൂലാക്കണ റഹ്മാനെ. നീ സ്വീകരിക്കണ റഹ്മാനെ. നിന്റെ അരികിൽ വരുമ്പോൾ വലിച്ചെറിയുന്ന അമലുകളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തല്ല റഹ്മാനെ. പടച്ചവനെ അല്ലാഹുവേ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞുകൊണ്ട്, അറിയാതെയും രഹസ്യമായും പരസ്യമായിട്ടും ചെറുതും വലുതും എണ്ണിയാൽ ഒടുങ്ങാത്ത തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയ പാപികളാണ്, ദോഷികളാണ്. അല്ലാഹുവേ നിന്നെ ധിക്കരിച്ചുകൊണ്ട് ചെയ്തു പോയതല്ല, ഇബ്ലീസിന്റെ കെണിവലകളിൽ പെട്ടുകൊണ്ട് സാഹചര്യങ്ങൾ കടമപ്പെട്ടു പോയി കൊണ്ട് ചെയ്തു പോയ തെറ്റുകളാണ്. പടച്ചവനെ ഞങ്ങൾ ചൊല്ലിയ ഹദ്ദാദ് റാത്തീബിന്റെ ബർക്കത്ത് കൊണ്ട്, ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ബുർദയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് എല്ലാം നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണ റഹ്മാനെ. അല്ലാഹുവേ നീ ഞങ്ങൾക്ക് അഫൂവ് ചെയ്യണ റഹ്മാനെ. നീ ഖൈർ പ്രദാനം ചെയ്യണ റഹ്മാനെ. നിന്റെ റഹ്മത്തിന്റെ നോട്ടം ഞങ്ങളിലേക്ക് നൽകണ റഹ്മാനെ. ഹിദായത്ത് നൽകണ റഹ്മാനെ. വഴി പിഴച്ചു പോകുന്നൊരവസരം നൽകല്ല അല്ലാഹ്. ഈമാൻ തെറ്റിപ്പോകുന്ന വാക്കുകളും പ്രവൃത്തികളും ചിന്തകളും സാഹചര്യങ്ങളും എല്ലാത്തിനെ തൊട്ട് നീ കാക്കണ റഹ്മാനെ. അല്ലാഹുവേ നീ ഞങ്ങളെ കബൂലാക്കണ റഹ്മാനെ. ഞങ്ങളെ മനസ്സിലുള്ള മുറാദുകൾ ഹസിലാക്കി തരണ
തരണേ റഹ്മാനെ. ഈ മജിലിസിൽ പങ്കെടുക്കുമ്പോൾ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവരുടെ മനസ്സിൽ ധാരാളം ഒരുപാട് മുറാദുകളുണ്ട്. ജോലി സംബന്ധമായത്, വിസ അടിക്കാൻ പ്രയാസപ്പെടുന്നവർ, ശമ്പളം കിട്ടാത്തവർ, ഗർഭിണികൾ, ക്യാൻസർ ബാധിച്ചവർ, അങ്ങനെ തുടങ്ങി ശാരീരിക അസ്വസ്ഥതകളുള്ളവർ, നട്ടെല്ലിന് പ്രോബ്ലം ഉള്ളവർ, കൈവേദനയുള്ളവർ, അങ്ങനെ ഒരുപാട് രോഗങ്ങളെ കൊണ്ട് വിഷമം അറിയിച്ചവരുണ്ട്. അള്ളാഹുവേ, ഇവരൊക്കെ വലിയ പ്രതീക്ഷയോടെ മുത്തുനബിയുടെ മദ്ഹ് പറയുന്ന മജ്ലിസ് അതൊരു രോഗശമനമാണല്ലോ റബ്ബേ. അള്ളാഹുവേ, മരുന്നില്ലാത്ത രോഗങ്ങൾക്ക് മരുന്നാണല്ലോ മുത്തുനബിയുടെ മദ്ഹ്. അള്ളാഹുവേ, മദ്ഹിന്റെ ബർക്കത്ത് കൊണ്ട്, ബുർദയുടെ ബർക്കത്ത് കൊണ്ട് പരിപൂർണമായ ആജിലായ ശിഫാ നൽകണേ മുറാദുകളൊക്കെ നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാ. മനസ്സിലുള്ള ടെൻഷനുകൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ. ഈ ചൊല്ലുന്ന അദ്കാറുകളുടെ ബർക്കത്ത് കൊണ്ട് മനസ്സിലെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കണേ റഹ്മാനെ. സന്തോഷം നൽകണേ റഹ്മാനെ. മനസ്സിന് നീ ആരോഗ്യം നൽകണേ റഹ്മാനെ. ക്ഷമ നൽകണേ റഹ്മാനെ. കിബിറില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത, ഒരാളോട് വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളെ നീ മാറ്റിത്തരണേ റഹ്മാനെ. നീ ഖബൂലാക്കണേ റഹ്മാനെ. മുത്തുനബിയുടെ തിരുനോട്ടമുള്ള മജ്ലിസുകൾ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മുത്തുനബിയുടെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഹബീബായ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ, അവിടുത്തെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തില്, അർശിന്റെ തണൽ കിട്ടുന്ന വിഭാഗത്തില്, ഹിസാബില്ലാതെ നരകം തൊടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന നിന്റെ ഇഷ്ടദാസന്മാരുടെ വിഭാഗത്തില് ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. آمين برحمتك يا أرحم الراحمين بفضلك. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാർക്കും, ലൈക്ക് ചെയ്തവരും ഷെയർ ചെയ്തവരും സപ്പോർട്ട് ചെയ്തവരും മറ്റുള്ളവർക്ക് പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകിയവരും എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറ് ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. വസിയത്തോടെ വിധി ഉണ്ടെങ്കിൽ, മരിച്ചിട്ടില്ലെങ്കിൽ, സമയമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ സ്വലാത്തുൽ മജ്ലിസ് ഉണ്ടായിരിക്കും. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.